ഹലോ, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്നലെ UAE ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ 2 ദിവസമായിട്ട് നല്ല മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ ഒന്ന് പുറത്ത് പോയതായിരുന്നു. ഇന്നലെ ഓഫ് ഡേ ആയ കാരണം പെട്ടുപോയെന്ന് പറഞ്ഞാൽ പോരാ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ട് നോക്കി. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ആക്കുക കേട്ടോ. അപ്പോൾ വീഡിയോ കാണാം. അപ്പോൾ വൈകിട്ട് ഒരു 4 മണിയാണ് സമയം. അപ്പോൾ ഞങ്ങൾ ഇറങ്ങിയ സമയത്തൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. രാവിലെ തൊട്ടേ മഴ ഉണ്ട്, പക്ഷേ ഉച്ചയ്ക്ക് ശേഷം നല്ല സ്ട്രോങ് ആയിട്ട് മഴ പെയ്യായിരുന്നു. ഞങ്ങളിപ്പോൾ ദുബായിക്ക് പോവാണ്. പിന്നെ ഇറങ്ങി കുറച്ച് കഴിഞ്ഞ് നീങ്ങിക്കഴിഞ്ഞേക്ക് റോട്ടിലൊക്കെ ആകെ വെള്ളമായിരുന്നു. പിന്നെ ഇപ്പോൾ എന്തായാലും ഇറങ്ങി അപ്പോൾ പോകാമെന്ന് കരുതി. ഇവിടെയൊക്കെ മഴയാണെങ്കിലും പുറത്തിറങ്ങാനും നല്ല രസമാണ്. ട്രാഫിക്കിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അതുതന്നെയാണ് വലിയൊരു വെല്ലുവിളിയായിട്ട് ഉണ്ടാവും ചെയ്യുക. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ കുഴപ്പമില്ലാതെ പോയി, പക്ഷേ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ആകെ പെട്ടുപോയത്. പിന്നെ മഴ പെയ്യുന്നതൊക്കെ നല്ല രസമായിരിക്കും, പക്ഷേ പെയ്ത് കഴിഞ്ഞതിന് ശേഷമായിരിക്കും പിന്നെ ഇവിടെ ആകെ ബുദ്ധിമുട്ട്. വെള്ളം ഇവിടെ നിന്ന് വറ്റിക്കിട്ടാനായിരിക്കും നല്ല പണി. ഇതിനിപ്പോൾ എന്തായാലും ഒരാഴ്ച സമയത്തോളം എടുക്കും ഈ ഒരു വെള്ളം ഇവിടെ നിന്ന് നീങ്ങിക്കിട്ടാൻ. ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിൽ കേട്ടോ. അതൊക്കെ ഇവിടെ നിന്ന് ഒഴിവായി കിട്ടണമെന്നുണ്ടെങ്കിൽ ദിവസങ്ങളെടുക്കും. അപ്പം അങ്ങനെ ഒരു പ്രശ്നമാണ്. റോട്ടിലെ വെള്ളമൊക്കെ നീങ്ങും, അപ്പോൾ തന്നെ നീങ്ങും. പക്ഷേ ഇങ്ങനെ ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന സ്ഥലങ്ങളിലാണ് ഭയങ്കര ബുദ്ധിമുട്ട്. കാണുമ്പോൾ വെള്ളപ്പൊക്കം പോലെ തന്നെ ആയിരുന്നു തോന്നിയേ. നാട്ടിലൊക്കെ വെള്ളം മൂടിയുള്ളൊരവസ്ഥയല്ലേ, അതുപോലെ റോട്ടിൽ കൂടെ പോകുമ്പോഴൊക്കെ പേടിയായിരുന്നു കേട്ടോ. റോട്ടിലൊക്കെ വെള്ളമല്ലേ, അപ്പോൾ വണ്ടിയുടെ ഉള്ളിലൊക്കെ വെള്ളം കയറിക്കഴിഞ്ഞാൽ ആകെ പെട്ടുപോയില്ലേ. അപ്പോൾ ഞങ്ങളിപ്പോൾ പോകുന്നത് ദുബായിലുള്ള ബുർജ്മാൻ മാൾക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ സ്ട്രോങ് ആയിട്ടുള്ളൊരു മഴ UAE ഒരു 2-3 വർഷം മുന്നൊക്കെ പെയ്തായിരിക്കും കേട്ടോ. 2-3 വർഷം മുമ്പ് ഇതുപോലെ ഭയങ്കരമായിട്ട് മഴ പെയ്ത് എല്ലായിടത്തും വെള്ളം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ഇതുപോലെ ഇങ്ങനെ ഇറങ്ങിയായിരുന്നു, നേരെ ക്യാരിഫോർ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ചെന്നപ്പോൾ അവിടെയൊക്കെ മൊത്തം വെള്ളത്തിലായിരുന്നു. അങ്ങോട്ട് വണ്ടികളൊന്നും വിടുന്നില്ലായിരുന്നു, ഉള്ളിലേക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ അങ്ങനെ അവിടെ കയറാതെ തിരിച്ചു പോന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഇതിലേറെ സ്ട്രോങ് ആയിട്ട് മഴ പെയ്ത് കൂടുതൽ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതിന് ശേഷം ഇപ്പോഴാണ് ഇങ്ങനെ മഴ പെയ്ത് വെള്ളം കയറുന്നത്. ഇനിയിപ്പോൾ നാളെയും മറ്റന്നാളൊക്കെ ലീവായ കാരണം ആ ഒരു ആശ്വാസം ഉണ്ടാവും കുറേ ആൾക്കാർക്ക്. കാരണം ട്രാഫിക്കും കാര്യങ്ങളൊക്കെ കുറേ കുറഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ മഴയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഡ്യൂട്ടിയുള്ള ദിവസമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ പറയും വേണ്ടി വരില്ല. റൂമുക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് ഒരുപാട് വൈകും. പിന്നെ ഇപ്പോൾ നല്ല തണുപ്പ് കൂടിയിട്ടുണ്ട് കേട്ടോ. ഈ മഴ പെയ്തതിന് ശേഷം ഒരു 14-15 ഡിഗ്രി ഒക്കെയാണ് കേട്ടോ ഇപ്പോൾ തണുപ്പ്. അപ്പോൾ ഇതുവരെ അങ്ങനെ വലിയ തണുപ്പൊന്നും ഇല്ലായിരുന്നു, നോർമലായിരുന്നു. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എന്തായാലും സ്വെറ്ററൊക്കെ വേണം മക്കൾക്ക്. ഇങ്ങനെ എല്ലാ സ്ക്രീനിലും അവരിങ്ങനെ കാണിക്കുന്നുണ്ടായിരുന്നു സ്ലോ ഡൗൺ വാച്ച് വാട്ടർ പോൺസ് എന്നുള്ളത്. കാരണം മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ആക്സിഡൻറ്റുകളൊക്കെ കൂടും. അപ്പോൾ അത് കാരണം
പിന്നെ ദുബായ്ക്ക് എത്തിയപ്പോഴത്തേനും ഇതാ മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇനി വല്ലാണ്ട് പെയ്തേക്കണമെന്നുള്ള അതും അറിയില്ല. അപ്പോൾ ഇവിടെ എത്തിയപ്പോൾ ഇതാ മഴ വല്ലാണ്ടൊന്നും ഇല്ലേനു. പിന്നെ കുറച്ച് കഴിഞ്ഞേക്ക് നന്നായിട്ട് പെയ്യൽ തുടങ്ങി. അപ്പോൾ ദാ വീണ്ടും മഴ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ആ ബുർജുമാൻ മാളിൽ എത്തിയിട്ടുണ്ട്. ഇത് കറാമയിലാണ് കേട്ടോ ഈ ഒരു മാളുള്ളത്. ഈ ഒരു മാളിലേക്ക് ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. അതുകൊണ്ട് എല്ലാ ഭാഗവും നടന്ന് കണ്ടിട്ടുണ്ടായിരുന്നു. മാളിലേക്കൊക്കെ വരുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് വാങ്ങാനൊന്നുമല്ല, പക്ഷെ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാനും അതുപോലെ നടന്ന് കാണാനായിരിക്കും രസം. ഇവിടെ ഇതിനുള്ളിൽ ഇങ്ങനെ കുറേ ഷോപ്പുകളുണ്ട് കേട്ടോ. സ്പ്ലാഷ്, മാക്സ്, അതുപോലെ ക്യാരിഫോറൊക്കെ ഉണ്ട്. പിന്നെ ഇതിനുള്ളിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെള്ളം വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ റൂഫൊക്കെ ഇതുപോലെയുള്ള റൂഫായ കാരണം അപ്പോൾ സെക്യൂരിറ്റികൾ അവിടുന്ന് നടക്കുമ്പോഴൊക്കെ നന്നായിട്ട് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ മക്കൾ അവിടെ വെള്ളം കണ്ടപ്പോൾ അവർക്ക് തൊടാൻ പറ്റിയ ഉയരത്തിൽ വെള്ളം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ കളിക്കുകയാണ്. പിന്നെ അവിടുന്ന് വിളിച്ചിട്ട് പോരല്ലായിരുന്നു.
അപ്പോൾ ഇത് ഇവിടുത്തെ ക്യാരിഫോറാണ്. അപ്പോൾ അതിനുള്ളിലൊന്ന് കയറി നോക്കിയായിരുന്നു. അപ്പോൾ ചില സാധനങ്ങൾക്കൊക്കെ ഓഫർ കാണുന്നുണ്ട് കേട്ടോ, ഇങ്ങനെയുള്ള ബെഡ്ഷീറ്റ് ബ്ലാങ്കറ്റ്സൊക്കെ. പക്ഷെ ഞാനൊന്നും വാങ്ങിച്ചിട്ടൊന്നുമില്ല. ഞാൻ മക്കൾക്ക് കഴിക്കാൻ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ച് കയറിയതാണ്. ഇതൊക്കെ ബെഡ്ഷീറ്റാട്ടോ, ഇതൊക്കെ നല്ല ബെഡ്ഷീറ്റാണ്. ഇതിനൊക്കെ 10 ദിറംസ് 50 ദിറംസൊക്കെ വില വരുന്നുള്ളൂ. ഇത് ഡബിൾ സൈസ് കിങ് സൈസിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിക്കാനുള്ളതൊക്കെ വാങ്ങിച്ച് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോന്ന്. ഇതാണ് കേട്ടോ അത് ക്യാരിഫോർ, അവിടെ നിന്ന് ഭാഗം കാണുന്നതാണിത്. അപ്പോൾ ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോൾ മഴയെല്ലാം നിന്നിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ചാറ്റിൽ മാത്രമേ ഉള്ളൂ. ഒക്കെ ക്ലിയർ ആയിട്ടുണ്ട്. പക്ഷേ ഇനിയാണ് പണി കിട്ടാൻ പോണത്. ഇപ്പോൾ സമയം 7:30 കേട്ടോ ആയിട്ടുള്ളത്. അപ്പോൾ ട്രാഫിക് കാരണം ഞങ്ങൾ വീട്ടിലെത്തിയപ്പോഴത്തേനും 11:30 മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്രയും ടൈം ഞങ്ങൾ വണ്ടിയിലായിരുന്നു ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ 3-3.5 മണിക്കൂറോളം റണ്ണിങ് ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും സ്ലോ ആയിട്ടായിരുന്നു വണ്ടി പോയിട്ടുണ്ടായിരുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ ഒരു 3/4 മണിക്കൂർ മതി ഇവിടുന്ന് കറാമയെന്നൊക്കെ ഷാർജയ്ക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് ഇത്രയും ടൈം എടുത്തത്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു മഴ പെയ്ത കാരണമാണ് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത്. അപ്പോൾ എന്തായാലും വീഡിയോ ഞാനിവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാം കേട്ടോ. പിന്നെ എന്തായാലും വേറൊരു വീഡിയോ ആയിട്ടോ വ്ലോഗായിട്ടോ കാണാം. താങ്ക് യു, ബൈ.